അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ? നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് ഒരു വൈകുന്നേരക്കത്തെ രാത്രിക്കത്തൊക്കെ ഒരു വിശേഷങ്ങളായിട്ടാണ് വന്ന്. അപ്പോൾ കുറച്ച് ചിക്കൻ കറിയും നെയ്ച്ചോറും വെക്കണം. നമ്മളെ മോന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓന് വരുമ്പോൾ എന്തെങ്കിലും നെയ്ച്ചോറും ചിക്കൻ കറിയൊന്നും ഇപ്പോൾ പ്രത്യേകിച്ചിട്ട് വലിയ സംഭവമൊന്നുമല്ല. എന്നാലും നമ്മളെന്നും വീട്ടിൽ സാദാ ചോറും കറികളൊക്കെ അല്ലേ ഉണ്ടാവും. അപ്പോൾ മക്കൾ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് കണ്ണപ്പൊടി ഇടാൻ വേണ്ടി കണ്ട് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടി കണ്ട് തക്കാളി ഉള്ളിയൊക്കെ വെട്ടിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിത് ബ്ലറാക്കി ഇട്ടത് നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ പിടിച്ച് കാണുമ്പോൾ എന്തോ പോലെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ശരിക്കൊന്നും വീഡിയോയിൽ ഇങ്ങനെ ഫുൾ ഇങ്ങനെ കാണിച്ചിട്ടൊന്നും നമ്മൾ വരില്ലല്ലോ. അപ്പോൾ എനിക്ക് ഇന്നിങ്ങനെ അങ്ങനെ കാണുമ്പോൾ എന്തോ പോലെ. അപ്പോൾ ഞാൻ കുറച്ചങ്ങ് ബ്ലറാക്കിയത്. അപ്പോൾ നമ്മൾ തക്കാളിയും വലിയുള്ളിയും ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ ഇങ്ങനെ നുറുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുക്കറൊക്കെ ഗ്യാസ്മേ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഉലുവൊക്കെ ഇട്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട്, പിന്നെ ഞാൻ തക്കാളിയും വലിയുള്ളിയും ഒക്കെ ഞാനങ്ങോട്ട് ആ വെളിച്ചെണ്ണയിലിട്ട് കണ്ട് ഒന്നും ഇങ്ങോട്ട് വഴറ്റി 2-3 വിസിലാണ്ട് അടിക്കും കേട്ടോ. അടുപ്പിക്കും. പല സമയത്ത് പല കോലത്തിലാണ് കേട്ടോ നമ്മൾ ചിക്കൻ കറി വെക്കുക. നമുക്ക് എന്താണ് അന്ന് തോന്നുന്നത് അതുപോലെയാണ് കേട്ടോ വെക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക. എന്നിട്ട് നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ 2 വർഷത്തോളമായിട്ട് നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് മാഷാ അല്ലാഹ് ഒരു കൊല്ലമായപ്പോഴത്തേനും മോണിറ്റേഷനൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ പിന്നെ അവിടുന്ന് അങ്ങോട്ട് നീങ്ങുന്നേ ഇല്ല കേട്ടോ. പണ്ടൊക്കെ 200 ആളും 300 ആളൊക്കെ ഇങ്ങനെ കാണേനി. ഇപ്പം 100 പേരും കാണാത്തതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ തന്നെ ഒരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് ഫുള്ളായിട്ട് 50 പേരായാലും ആ കാണുന്നവർ ഫുള്ളായിട്ട് കണ്ടാൽ തന്നെ മതി നമ്മളെ വീഡിയോ ഡോളറൊക്കെ കയറാൻ കേട്ടോ. ഒരുപാട് ആൾക്കാർ കാണണം. ഒരുപാട് ആൾക്കാർ കണ്ടാൽ പെട്ടെന്ന് അങ്ങോട്ട് കയറും. എന്നാലും ഈ കാണുന്ന 100 പേരാണെങ്കിലും ഫുള്ളായിട്ടൊന്ന് കണ്ടാൽ നമുക്ക് കുറച്ച് മെച്ചമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്, അപ്പോൾ എല്ലാവരും വീഡിയോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവരെ വീഡിയോ ഒക്കെ നമ്മൾ കാണലുണ്ട് കേട്ടോ. അന്നേരം കണ്ടിട്ടില്ലെങ്കിലും എപ്പോഴെങ്കിലും ഇരുന്ന് അങ്ങോട്ട് കാണും ഇൻഷാ അല്ലാഹ്. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം കിട്ടാൻ വേണ്ടി കണ്ട് ഇതുപോലത്തെ ഓരോ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യാണ്. ഈ വീഡിയോ നമ്മൾ ദീപാവലിൻ്റെ തലേന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒരു ബുധനാഴ്ച വ്യാഴാഴ്ച അല്ലേ ദീപാവലി, അന്ന് എടുത്ത വീഡിയോ ആണ്. പിന്നെ നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്യാതെ നമുക്ക് പിന്നെ എന്താ നമ്മൾ ചെയ്തത് എന്നൊന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അന്നേരം നമ്മൾ എടുത്ത വീഡിയോക്ക് ആദ്യം ഞാനിങ്ങനെ എഡിറ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അപ്പോൾ നല്ലോണം ഓർമ്മ ഉണ്ടാവും. ഇതിപ്പോൾ എന്താ കാട്ടിയെന്നൊന്നും ഇപ്പം തന്നെ ഓർമ്മയില്ല. അത്രയും ഒരാഴ്ചയോളമായി. ഇനിയിപ്പോൾ ഇത് വരണമെങ്കിൽ ഇന്നിപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ഞാൻ ഇന്ന് 2-ാം തീയതിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞായറാഴ്ച ഇടുമോയെന്നറിയില്ല. നമുക്ക് ഞായറാഴ്ച വി ഫാമിലിയിൽ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ അതൊക്കെ വരും. പക്ഷെ അവരൊന്നും ഫുള്ളായിട്ടൊന്നും കാണിക്കാൻ പറ്റില്ല. നമ്മൾ ചില്ലറ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഓരോ വീഡിയോകളൊക്കെ വരും കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയാണ്, അപ്പോൾ ഇതാ നമ്മളെ തക്കാളിയും ഉള്ളിയും ഒക്കെ ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് മസാലകളൊക്കെ ഇട്ട് നല്ലോണം ആ ചൂടിൽ ആ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ചിട്ട് അത് 3-4 വിസിലടുപ്പിച്ചാൽ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നല്ല പേസ്റ്റ് രൂപത്തിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയൊക്കെ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതാ നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് അപ്പോൾ ഒക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ നെയ്ച്ചോറൊക്കെ രാത്രിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും പിന്നെ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ വിശേഷങ്ങൾ. എനിക്കും ഉമ്മാക്ക് രാത്രി ആയാലും കഞ്ഞിയാണ്. എനിക്ക് ഉച്ചക്കത്തെ സാദാ ചോറുണ്ട്. നമ്മൾ എന്ത് വെച്ചാലും നമ്മൾ ആ സാദാ ചോറിനെ വിട്ടിട്ടുള്ള ഒരു കളിയേ ഇല്ല കേട്ടോ. അപ്പം സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് തീരെ ഓർമ്മയില്ലാന്ന്. ഞാൻ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് നല്ലോണം വാട്ടി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇറച്ചി കൊണ്ടുവന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇറച്ചി വരുന്നതൊക്കെ ഇങ്ങനെ
പാളി നോക്കുകയാണ് ഞാൻ. നമ്മളിവിടുന്ന് അടുക്കളയിൽ നിന്ന് നോക്കിയാൽ കാണട്ടോ, റോട്ടുമ്മ കൂടെ വരുന്ന ആൾക്കാരൊക്കെ കാണാം. നല്ല സുഖം. ആരങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് വന്നാലൊക്കെ നമുക്ക് കാണട്ടോ. അപ്പോൾ നമ്മളെ ഇറച്ചിക്കാരന് വരുന്നുണ്ടോ എന്ന് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ മോൻ വരുമ്പോഴത്തേന് ഞാൻ കുറച്ച് വെള്ളമൊക്കെ കലക്കി വെക്കുകയാണ് ഫ്രിഡ്ജിക്ക്. അപ്പോൾ തണുത്ത വെള്ളം അങ്ങോട്ട് കുടിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. അപ്പോൾ കുറച്ച് സർബത്തുണ്ട് കേട്ടോ, സർബത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിലേക്ക് ഒഴിച്ച് കണ്ട് നല്ല ചെറുനാരങ്ങയും 2 ഏലക്കായും പഞ്ചസാരയൊക്കെ ഇട്ട് നല്ലോണം കുത്തിയ വെള്ളം നമ്മൾ ഫ്രിഡ്ജിലേക്ക് കണ്ട് വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം വിസിലടിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിസിലൊക്കെ അടിഞ്ഞ് വരുമ്പോഴത്തേന് നമ്മളെ ഇറച്ചിയൊക്കെ നല്ലോണം കഴുകി അതിലേക്ക് 2 ഉരുളക്കിഴങ്ങും ഇട്ടുകാണ്ട് അതൊരൊറ്റ വിസിലടിച്ചാൽ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചപ്പും പുതിനൊക്കെ ഉണ്ടെങ്കിൽ അത് ഇടുക, ഇല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഇറച്ചിക്കാണ്ട് വിളിക്കും. അപ്പോഴത്തേന് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വേഗം അരിഞ്ഞ് കുക്കറിലാണ്ട് വിസിലടുപ്പിക്കുമ്പോഴത്തേന് നമ്മൾ ഇറച്ചിക്കാരൻ ഇങ്ങനെ വരും. അപ്പോഴത്തേന് പിന്നെ ചിക്കനൊക്കെ കഴുകി കഷ്ണങ്ങളാക്കി അതിലേക്ക് ഒന്നിട്ട് കൊടുത്താൽ ഒരൊറ്റ വിസിലടിച്ചാൽ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മോനൊക്കെ വന്നിട്ട് ഉണ്ട്. അൽഹംദുലില്ലാ. ഓന് 5:50 കോഴിക്കോട് നിന്ന് വിളിച്ചിരുന്നു കേട്ടോ, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്. എന്നിട്ട് ഇവിടെ എത്തിയത് ശരിക്കും ഓന് ഇവിടെ ഒരു 6 മണിയൊക്കെ ആവും, അല്ല 5:50 എത്തിയിട്ടുണ്ട്. ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവിടെ എത്തും. പക്ഷെ അതിലും നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. ബസ്സൊക്കെ കിട്ടാൻ നേരം വൈകിമ്മാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ വന്നാടിയത് തന്നെ പറഞ്ഞ് എന്തെങ്കിലും തിന്നാനുണ്ടോ, വിശക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ വേഗം വെള്ളം കൊടുത്ത് എന്നിട്ട് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ്. പിന്നെ നിസ്കരിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്, കുറേ നിസ്കരിക്കാൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ നിസ്കരിച്ച് വരുമ്പോഴത്തേന് നമ്മൾ ഇതാ നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ക്യാരറ്റും വലിയുള്ളിയും ഒക്കെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. മഗ്‌രിബ് നിസ്കരിക്കാൻ പോയപ്പോഴത്തേന് അതൊക്കെ റെഡിയാക്കി വെച്ചതാണ്. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് നെയ്ച്ചോറ് വേഗമാവുമല്ലോ, 2 വിസിലങ്ങോട്ട് അടിഞ്ഞാൽ നെയ്ച്ചോറ് വേഗമാവുമല്ലോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുത്താൽ നമ്മളെ നെയ്ച്ചോറിനൊരു പ്രത്യേക ഒരു ടേസ്റ്റും നല്ല സോഫ്റ്റുമാണ് ഇട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു പാത്രത്തിനാണ് നമ്മൾ അരി എടുത്തത്. അപ്പോൾ ഇതിന് 2 പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് തളിച്ച ശേഷം നമ്മൾ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ അവിടെ നല്ലോണം കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കറിക്ക് ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടെന്നോ. നല്ല ഇടിയുണ്ട് കേട്ടോ ഇവിടെ. നല്ല കേൾക്കുന്നുണ്ടോ ഇടി? നല്ല ഇടിയുണ്ട്. ഞാനിപ്പോൾ ഒരു വൈകുന്നേരം സമയത്ത് വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നന്നായിക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഉള്ളി തക്കാളി ഒക്കെ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വാട്ടേണ്ട ആവശ്യമില്ല, ഒന്നിങ്ങനെ ഇളക്കി പിന്നെ അതിലേക്ക് നമ്മൾ മസാലകളൊക്കെ ഇട്ടുകൊണ്ട് ആ ചൂടിൽ ആ വെളിച്ചെണ്ണയിലൊന്ന് ചൂടിലായിട്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കണ്ട് കുക്കറിൽ നമ്മൾ ആ വിസിലുണ്ടല്ലോ നല്ലോണം 2-3 വിസിൽ അങ്ങോട്ട് 3-4 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചാൽ നല്ലോണം അങ്ങോട്ട് വെന്ത് കിട്ടിട്ട് ഉള്ളി. അപ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കനും അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഒരൊറ്റ വിസിൽ മതി. അപ്പോൾ നമ്മളെ കറിക്കൊരു പ്രത്യേക ഒരു കളറാണ് കേട്ടോ, ഒരു നല്ലൊരു കളറും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ അതാ നമ്മളെ നെയ്ച്ചോറും ഒരു ഭാഗത്തു നിന്ന് ആയി വരട്ടെ. അങ്ങനെ നെയ്ച്ചോറും നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നന്നായിട്ടുണ്ട്. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ.
രാവിലെ വൈകുന്നേരവും രാത്രിക്കത്തൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.